ജെ.പി. മോർഗൻ എന്ന ശതകോടീശ്വരൻ വൈറ്റ് സ്റ്റാർ ലൈൻ എന്ന കപ്പൽ നിർമ്മാണ കമ്പനി വാങ്ങിച്ചതോടെ 1911 അവർ 3 കപ്പലിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഒളിമ്പിയ, ബ്രിട്ടാനിക്ക ആൻഡ് ടൈറ്റാനിക്. എന്നാൽ 1914 ഏപ്രിൽ 15 ദൈവത്തിന് പോലും നശിപ്പിക്കാൻ കഴിയില്ല എന്ന വമ്പൻ ബഹുമതിയോടെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഇറങ്ങിയ ടൈറ്റാനിക് തന്റെ കന്നിയാത്രയിൽ 4 ദിവസത്തിന് ശേഷം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു മഞ്ഞുപാളിയിൽ ഇടിച്ച് നശിക്കപ്പെട്ടു. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ടൈറ്റാനിക് ദുരന്തത്തിന് പിന്നിൽ ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് നിഗൂഢതകളും നിറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് പിന്നിൽ ഉള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാരണത്തെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ചാനലിൽ പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, ചാനൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. ജെ.പി. മോർഗൻ എന്ന കപ്പൽ മുതലാളിയുടെ കീഴിൽ 1911 2000 തൊഴിലാളികളുടെ 2 വർഷത്തെ കഠിനാധ്വാനമാണ് RMS ടൈറ്റാനിക്. RMS ടൈറ്റാനിക്കിനോടൊപ്പം ഒളിമ്പിയ, ബ്രിട്ടാനിക്ക എന്ന 2 ആഡംബര കപ്പൽ കൂടെ നിർമ്മിച്ചു. എന്നാൽ ടൈറ്റാനിക് ആകട്ടെ ദൈവത്തിന് പോലും നശിപ്പിക്കാൻ കഴിയില്ല എന്ന വമ്പൻ ബഹുമതികളോടുകൂടിയും പരസ്യങ്ങളോടുകൂടിയുമാണ് ഈ ആഡംബര കപ്പൽ നിർമ്മിക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഇതിന്റെ കന്നിയാത്രയിൽ ലോകമെമ്പാടുന്നുള്ള ഒരുപാട് കോടീശ്വരന്മാരും അവരുടെ കുടുംബങ്ങളും വലിയ കുടുംബത്തിലെ ആൾക്കാരുമായിരുന്നു ഈ യാത്രയിൽ ടൈറ്റാനിക്കിനൊപ്പം ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ടൈറ്റാനിക് യാത്രയും ഈ ദുരന്തവും ജെ.പി. മോർഗൻ എന്ന കപ്പൽ മുതലാളിയുടെ കരുതി കൂട്ടിയുള്ള ക്രിയയാണെന്നാണ് പലയിടത്തുനിന്നുമുള്ള ആരോപണങ്ങൾ. അതിന്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളും കാരണങ്ങളുമുണ്ട്. അതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഏതൊരു കപ്പൽ യാത്രയ്ക്ക് മുമ്പും ആ കപ്പൽ പോകുന്ന ദിശയും റൂട്ട് മാപ്പും മുൻപേ പഠിക്കുന്നതും നിശ്ചയമുള്ളതുമായിരിക്കും. എന്നാൽ ടൈറ്റാനിക്കിന്റെ കേസിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ടൈറ്റാനിക് പോകേണ്ട വഴിയോ അല്ലെങ്കിൽ റൂട്ട് മാപ്പോ അല്ലെങ്കിൽ അതിന്റെ ദിശയോ എങ്ങോട്ട് പോകണം എന്നതിനെ കുറിച്ച് ദിശകളെ കുറിച്ചോ യാതൊരു പഠനമോ അല്ലെങ്കിൽ ഇതിന് മുമ്പ് അതിനെക്കുറിച്ച് ഒരു ആലോചനയോ ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അഥവാ ഈ കപ്പൽ അപകടത്തിൽ പെടുവാണെങ്കിൽ അതിന് വേണ്ട മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നുമില്ലായിരുന്നു. രക്ഷപ്പെടാൻ ബോട്ടുകളോ അല്ലെങ്കിൽ ബോട്ടുകളുടെ അളവ് തീരെ കുറവായിരുന്നു. അപകടത്തിൽ പെട്ടതിന് ശേഷം ആകെ 700 പേരാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ജെ.പി. മോർഗൻ എന്ന കപ്പൽ മുതലാളിയുടെ ഒരുപാട് ബിസിനസ് എതിരാളികൾ ആ കപ്പലിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കരുതി കൂട്ടി വക വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജെ.പി. മോർഗൻ ഇത് ചെയ്തത്. തന്റെ ബിസിനസ് എതിരാളികളെ നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത് ചെയ്തത് എന്നതായിരുന്നു അതിന്റെ പിന്നിലെ രണ്ടാമത്തെ ആരോപണം. ജെ.പി. മോർഗൻ എന്ന കപ്പൽ മുതലാളി ടൈറ്റാനിക് യാത്ര പുറപ്പെടുന്ന അവസാന നിമിഷം തന്റെ റിസർവ് ചെയ്ത സീറ്റും അതേപോലെ തന്നെ തന്റെ യാത്രയും പിൻവലിച്ചത് ഈ ആരോപണങ്ങൾക്ക് ഒരുപാട് കഴമ്പേകി. ഇത് കൂടാതെ തന്നെ ഒളിമ്പിയ എന്ന കപ്പൽ, ബ്രിട്ടാനിക്ക ഒളിമ്പിയ എന്ന 2 കപ്പൽ കൂടി ടൈറ്റാനിക്കിന്റെ ഒപ്പം നിർമ്മിച്ചിരുന്നു. എന്നാൽ ഒളിമ്പിയ എന്ന കപ്പൽ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്നുണ്ടായിരുന്നു. അത് ഒരു നേവി കപ്പലുമായിട്ട് കൂട്ടിയിടിച്ച് അതിന് ഒരുപാട് തകരാറുകൾ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നുണ്ടായിരുന്നു. അതിന്റെ കേസ് കോടതിയിലെത്തിയപ്പോൾ തെറ്റ് ഒളിമ്പിയയുടെ ഭാഗത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് ഇൻഷുറൻസ് ലഭിച്ചില്ല. അതുകൊണ്ട് ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയാണ് ടൈറ്റാനിക്കിനെ മനഃപൂർവ്വം മുക്കിയത് എന്ന് ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടവരാകട്ടെ അവർ പറഞ്ഞായിരുന്നു ആ മഞ്ഞുപാളി ആണെന്ന് മനസ്സിലാക്കാൻ പോലും അതിന്റെ അകത്തിരുന്നിട്ട് നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല എന്നതായിരുന്നു. എന്തു തന്നെ ആയാലും ഇന്ന് കപ്പൽ മുങ്ങിയിട്ട് ടൈറ്റാനിക്, RMS ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പൽ മുങ്ങിയിട്ട് 106 വർഷങ്ങൾ പിന്നിടുകയാണ്. എന്നാൽ ഇതുവരെ ആ കപ്പൽ സമുദ്രത്തിന്റെ അടിത്തട്ടിയിൽ നിന്ന് റിക്കവറി ചെയ്യുകയോ അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കുകയോ ചെയ്തിട്ടില്ല.